ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരികൃഷ്ണ. ഉച്ചയ്ക്ക് സൂരജ് വിളിച്ചിട്ട് വല്ല പരിപാടി ഉണ്ടോ ചോദിച്ച് ഒന്നുമില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇപ്പം ടൗണിലെത്തി ഹൈലൈറ്റ് മാളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏഷ്യയിലെ തന്നെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് മാളാണ്. രണ്ട് ഫേസിലായിട്ടായിരുന്നു ഇവിടെ പണിയൊക്കെ നടന്നത്. 8 സ്ക്രീനുള്ള മൾട്ടിപ്ലക്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ തിയേറ്ററുകളൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ഒരു സിനിമയും കാണാൻ പറ്റുന്നില്ല. ഇതാണ് എൻട്രൻസ്, ഇത് ടൗണിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഫുഡ് കോർട്ട് പോയിട്ട് വല്ല ഫുഡ് വാങ്ങിയിട്ട് പുറത്തെങ്ങാനും പോയിരുന്ന് കഴിക്കാനാണ് ഇന്നത്തെ പ്ലാൻ. കാരണം ഡൈനിങ് ഇല്ല, അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ പാർക്കിംഗ് ലോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ മൊത്തം കാണുക. ഞങ്ങളങ്ങനെ നേരെ മുകളിലുള്ള ഫുഡ് കോർട്ടിലോട്ട് ചെന്ന് അവിടെ ചെന്നൊരു രണ്ട് വട്ടം മൊത്തം ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന്. പക്ഷെ ഒന്നും അവിടെ നിന്ന് അങ്ങോട്ട് കഴിക്കാൻ തോന്നില്ല. മെയിൻ പ്രശ്നം ഡൈനിങ് ഇല്ല. ഒന്നെങ്കിൽ അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് സൈഡിൽ നിന്ന് കഴിക്കണം. വലിയ ശോകം പരിപാടിയാണത്. പിന്നെ അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഗ്ഡി കെഎസ്സിൻ്റെ അവിടെയൊക്കെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ടൗണ് വഴി ഒന്ന് കറങ്ങിയിട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൂര്യ പറഞ്ഞ് മാനാഞ്ചിറ എത്തിയപ്പോൾ നമുക്ക് ഈ സംഭവം കഴിക്കാം. എന്നെ ഒരു സൈഡാക്കിയിട്ട് വണ്ടി നിർത്തി ഇറങ്ങുന്ന അൽ സൂരജ് ജോണി എന്താണ്ടാ കോഴിക്കോടിൻ്റെ സ്വന്തം മാനാഞ്ചിറ സ്ക്വയറിൻ്റെ തൊട്ടടുത്തുള്ള മേൽപ്പൂരി, പാനിപ്പൂരി, സേവ്പൂരി ഒക്കെ കിട്ടുന്ന കടയിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പം രണ്ട് സേവ്പൂരിയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നിട്ട് സൂരജ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഈ സംഭവം കഴിക്കാൻ പോകുന്നത്. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വട്ടം കഴിച്ചിട്ട് വയറ് ഡാർക്ക് സീനായി. അതിനുശേഷം പണി വാളെന്ന് വിചാരിച്ചിട്ട് പൊതുവേ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിക്കാറില്ല. ജോർജിയയിൽ ഉണ്ടായിരുന്നപ്പോൾ മൂസാക്കായിസ്ന്ന് ദഹിപൂരിയും പാനിപ്പൂരിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പഞ്ചാബി ചേച്ചി ഉണ്ടാക്കിയായിരുന്നു സൂപ്പറായിട്ട്. ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല എന്നാണ് കേട്ടെ. അത്രയ്ക്ക് റഷായിരിക്കും. കാരണം വെറും 30 രൂപയ്ക്കാണ് ഒരു പ്ലേറ്റ് കൊടുക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് സേവ്പൂരിയും അതുപോലെ മസാലപ്പൂരിയാണ് കേട്ടെ. എന്താണെങ്കിലും ഞാൻ പാനിപ്പൂരി കഴിക്കാൻ നിൽക്കുന്നില്ല എന്ന് ആദ്യം ഉറപ്പിച്ച്. കാരണം മാനാഞ്ചിറ സ്ക്വയറിൻ്റെ വെള്ളം എടുത്താണോ തരുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് കണ്ടിട്ട് നല്ല ഹൈജീനിക് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. സൂര്യ എന്താ അഭിപ്രായം? ഏ കാര്യമായിട്ട് ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ചേട്ടൻ ഉണ്ടാക്കണത് കാണാം. സേവ്പൂരി കഴിച്ചു കഴിഞ്ഞതിന് ശേഷം സൂര്യ ആണെങ്കിൽ ഒരു ബേൽപൂരിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഏതാണ് ഇഷ്ടമായ കൂടുതൽ? സേവ്പൂരി ആദ്യം കഴിച്ചു. അപ്പം ഞങ്ങൾ ബേൽപൂരിയും സേവ്പൂരിയും കഴിച്ച്. സേവ്പൂരിയാണ് കുറച്ചും കൂടെ ഇഷ്ടമായത്. ഒരെണ്ണത്തിന് വരുന്നത് 30 രൂപയാണ്. പിന്നെ പാർസലാണെങ്കിൽ 40 രൂപയാണ്. അടിയൻ രണ്ടാമത്തെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ തുടക്കേ ഉള്ളൂ, കാരണം വീഡിയോ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് നല്ല സമയം എടുക്കുന്നുണ്ട്. എന്തായാലും വേഗം കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞ് മൂപ്പർക്കാണെങ്കിൽ ഹിന്ദി മാത്രമേ അറിയൂ. അപ്പോൾ സൂരജ് ആണെങ്കിൽ ഫുള്ള് ഹിന്ദി വാലയാണ്. അപ്പോൾ സംസാരിച്ചപ്പോൾ ചേട്ടൻ്റെ പേര് ശ്യാംലാൽ എന്നാണെന്ന് പറഞ്ഞ്. 10 വർഷമായി കട നടത്തുന്ന അപ്സര തിയേറ്റർ ഇവിടെ കോഴിക്കോടുണ്ട്. അതിൻ്റെ മുന്നിലും ഉണ്ടായിരുന്നു കട. അപ്പോൾ സെറ്റ് സാധനമാണ്. അപ്പോൾ ഈ രണ്ട് സേവ്പൂരിയും ഒരു ബേൽപൂരിയും കൂടെ കഴിച്ചിട്ട് ആകപ്പാടെ 90 രൂപ ആയിട്ടുള്ളൂ. വയറും നിറയും, സൂപ്പറാണ്, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ശരി, ഞാനിപ്പോൾ റെഡ് ക്രോസ് സ്ട്രീറ്റിലാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കൊച്ചിക്കാരൻ്റെ ഫേമസ് അൽതാസ ഷവർമ. അതിപ്പോൾ കോഴിക്കോട് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടുത്തെ ഒരു പ്ലേറ്റ് ബീഫും അതുപോലത്തെ ചിക്കനും ആണ് ഇപ്പോൾ പറഞ്ഞേ. സൂര്യ ഓർഡർ ചെയ്തേ. ഇത് പൊളി സാധനമാണ് എന്നാണ് അവൻ പറഞ്ഞത്. കൊച്ചിയിൽ എങ്ങനെ ഉണ്ട് ഇത്? സൂപ്പറാണ്. സമയം ഇപ്പോൾ 4 മണി, നല്ല തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ബീഫും ചിക്കനും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 പ്ലേറ്റ് ഷവർമ ഫുള്ളാണ് പറഞ്ഞത്. ഇതാണ് ഇവരുടെ മെനു. അപ്പോൾ ഫുൾ പ്ലേറ്റ് ഫുൾ മീറ്റ് ഷവർമയാണ് അളിയൻ പറഞ്ഞത്. അതാണ് പൊളി സാധനം എന്നാണ് പറഞ്ഞത്. 2 ചിക്കൻ പറഞ്ഞത്, പക്ഷേ ഞാൻ പറഞ്ഞ വെറൈറ്റി ടേസ്റ്റ് പിടിക്കുക, ഒരു ബീഫും കൂടെ പറയാമെന്ന്. നൈസായിരിക്കില്ലേ? എന്തായാലും കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ആ വേറെ ഏതായിരുന്നു കൊച്ചിയിലെ ഫേമസ് ഷവർമ? അൽതാസയും വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ തന്നെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട് എപ്പോഴും നടക്കണം. ഒരുപാട് വ്ളോഗർമാരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട് കൊച്ചിയിൽ അൽതാസ വേഴ്സസ് ഹാജി ഇബ്രാഹിം എന്നൊക്കെ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർക്ക് എന്തോരം ഷവർമ വിറ്റ് പോകുന്നുണ്ടെന്ന്. ഈ കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ കട 1-2 മാസം ആകുന്നേ ഉള്ളൂ കോഴിക്കോട് തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ട് കാറിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. മുന്നിലൊരു 4-5 കാർ പാർക്ക് ചെയ്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത സംഭവം കിട്ടി. നല്ല പാക്കിംഗ് ഒക്കെയാണ്. ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്ന്. യെസ്, അൺബോക്സ് ചെയ്യാൻ പോവാണ് സൂരജ്. എന്താണ് നോക്കാം? യെസ്, നോക്കാം. ഓ വാവ്, ഇത് ചിക്കൻ ആണോ ബീഫ് ആണോ? ചിക്കൻ ആണ്. എന്നാലും കുറച്ച് കടുത്ത കൈയായി. ഈ പ്രൈസ് ആണോ കൊച്ചിയിലും? കൊച്ചി സെയിം പ്രൈസ്. സംഭവം ഫസ്റ്റ് അപ്പിയറൻസ് തന്നെ എനിക്ക് ഇഷ്ടമായി. പക്ഷെ ബില്ല് ചോദിച്ചപ്പോഴായിരുന്നു കൊണ്ട് തന്ന 210 ഉം 220 ഉം ആയിരുന്നു റേറ്റ് പറഞ്ഞത്. പക്ഷെ ടോട്ടൽ കാണിച്ചത് 483. സൂര്യ ആണെങ്കിൽ ഓൾറെഡി ചിക്കൻ ഷവർമ പ്ലേറ്റ് ഷവർമ കഴിച്ചു തുടങ്ങി. എന്താണ് അഭിപ്രായം? ചിക്കൻ ഓക്കെയാണ്, ബീഫിനെയും കൂടി ട്രൈ ചെയ്യണം. ആ, അപ്പൊ പ്ലേറ്റിന് അവര് ടാക്സ് അടക്കം അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. 246 രൂപ എന്തോ ബീഫിനും 236 രൂപയാണ് വരുന്നത്. നമ്മൾ ബില്ല് ചോദിച്ചപ്പോഴാണ് നമുക്ക് പിന്നെ കൊണ്ടു തന്നത്. അതുപോലെ ടിഷ്യൂ ഒന്നും തന്നില്ല. സർവീസ് ഇവിടെ ഒരു 5-8 പേര് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ വർത്തമാനം പറഞ്ഞ് നിൽക്കുന്നത് അല്ലാണ്ട് ഇപ്പം എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഇത് കൊച്ചിയിൽ അത്രയും ഫേമസ്. ഞാനൊരു 2 വർഷമായിട്ട് അത്രയും വ്ലോഗുകൾ കണ്ടിട്ടുള്ള ഒരു ഹൈപ്പ് കാരണം ഞാൻ കോഴിക്കോട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ച സൂര്യനെയും കൂട്ടി വന്നേ. അപ്പോൾ അളിയനാണെങ്കിൽ 2 വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും മോശമാണോ? ടേസ്റ്റ് ഓക്കെയാണോ? ടേസ്റ്റിൻ്റെ അഭിപ്രായം? സാറ്റിസ്ഫൈഡ്. ടേസ്റ്റ് നല്ലതെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും സർവീസ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താമെന്ന് തോന്നി. ബില്ല് തരാത്തതൊന്നും അല്ല, പക്ഷേ അവരൊരു തൂക്കി നടക്കുക. അപ്പോൾ എങ്ങനെയും കഴിക്കട്ടെ. ഞാനിത് കഴിച്ച പിന്നെ രാത്രി കഴിക്കുകയല്ലായിരുന്നു. അപ്പൊ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ് ഫ്രഞ്ച് ഫ്രൈസ്. സൂര്യ പറയുന്ന ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും കഴിക്കേണ്ട, വയറ്റ് കിടക്കുന്ന. ആദ്യമായിട്ട് അപ്പൊ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് തന്നെ കഴിച്ചു നോക്കാം. കുഴപ്പമില്ല. സാധാരണ നമ്മൾ ഓർഡർ ചെയ്ത് വീട്ടിലെത്തുമ്പോഴേക്ക് ഫ്രഞ്ച് ഫ്രൈസ് തണുത്ത് ഇങ്ങനെ കിടക്കാറല്ലേ, ആ ഒരു അവസ്ഥയാണ്. നല്ല ക്രിസ്പി ഒന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോ വാങ്ങിയിട്ട് 2 മിനിറ്റ് ആയേ ഉള്ളൂ. കുറച്ചും കൂടെ ഇതാക്കാൻ തോന്നുന്നു. ഞാൻ ബീഫ് കഴിച്ചു നോക്കാം. നല്ല ഷ്രെഡ് ചെയ്ത് ചെറിയ ചെറിയ പീസുള്ള ബീഫാ. ബീഫ് കൊള്ളാം. ഒരു സ്ലൈറ്റായിട്ട് ഇത്തിരി ഉപ്പ് കൂടുതലാ, പക്ഷെ ബീഫ് കിട്ടുന്ന സാധനമാണ്. ഇത് 246 രൂപയ്ക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ ബ്രാൻഡിൻ്റെ ഫേമസ് ആയ കാരണം. ഞാൻ എന്തായാലും ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ചിക്കൻ അത്യാവശ്യം നല്ല സൈസിൽ ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞേ. കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് പ്രിഫറബിളി ബീഫാണ് കുറച്ചും കൂടെ ഇഷ്ടമായി. ഇത്തിരി ഉപ്പ് കൂടുതലുണ്ടെങ്കിലും ചിക്കൻ നല്ലതാണ്. പക്ഷെ അതിലൊരു മഞ്ഞപ്പൊടിയുടെയോ എന്തിൻ്റെ ഒരു കുറച്ച് ഓവർ പവറിങ് ആ. എന്താ സാധനം? ആ, ഓയിലും മഞ്ഞപ്പൊടിയും എന്തോ ഒരു ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് തോന്നി. എന്തായാലും സംഭവം കുഴപ്പമില്ല, നല്ലതാ. ഈ 1500 രൂപ കൊടുത്തിട്ട് 2 പേർക്ക് ഇത് കഴിക്കാനുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാം വില കൂടുതലാണ്, നിങ്ങൾക്കറിയാം. പിന്നെ ഇത് കുറേ ആയിട്ട് കേട്ടൊരു സാധനമായിട്ട് ട്രൈ ചെയ്യണം, ഇങ്ങനെ വിങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ സൂര്യ അത് നടത്തി തന്ന്. അപ്പോൾ താങ്ക്സ് അളിയ. അപ്പം ഞങ്ങൾ ബാക്കി കഴിക്കട്ടെ. അപ്പം ശരി, പ്ലീസ്. എന്ത് കൊള്ളാം? രണ്ട് വർഷമായിട്ട് എൻ്റെ +2 ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ട്. അപ്പോൾ സൂരജും ഞാനും കൂടെ പനുറാമിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും ഓരോ വഴിക്കും ഓരോ തിരക്കിലാണ്. എന്നാലും ഉള്ളവരൊക്കെ വന്നതിന് ശേഷം ഇന്ന് ഇവിടെ രാത്രി ഫുഡ് അടിയൊക്കെ ആയി വർത്തമാനം പറഞ്ഞിരുന്നു കൂടാന്ന് വിചാരിച്ച്. അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നിരുന്ന് ഞങ്ങൾക്ക് നല്ല വിശപ്പായി. അപ്പം അനുറാം ഞങ്ങൾക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ് യമ്മി ഫ്രൈഡ് ചിക്കൻ. ഇത് ഞാൻ കുറേ കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കഴിച്ചിട്ടില്ല. കേരളത്തിൽ ഇവർക്ക് 10-16 ഷോപ്പ് ഉണ്ട് എന്നാണ് എൻ്റെ അറിവിൽ. അപ്പോൾ സംഭവം എന്തായാലും കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട്. ഇത് 16 പീസുള്ള ഫാമിലി പാക്കിന് വെറും 549 രൂപയെ വരുന്നുള്ളൂ. 4 കുബൂസും വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ജോസഫ് ഫുഡ്? ചക്ക ഉണ്ട്? എങ്ങനെയുണ്ടാ സൂര്യു? പിന്നെ മോഹം പോലും കാണുന്നില്ല. ഇത് വീഡിയോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പകുതി പേർക്കും വരാൻ പറ്റിയില്ല ഓരോ തിരക്ക് കാരണം. അപ്പൊ ഇനി എല്ലാരും കൂടെ ഫ്രീ ഉള്ള ഒരു ദിവസം ഇനി വീണ്ടും കൂടാന്ന് വിചാരിച്ചിട്ട് ഇന്നത്തേക്ക് ഞങ്ങളെ നിർത്തുകയാണ്. ബൈ.